അധ്യായം 8. ശക്തമായ ഒരു പ്രവേശനം. അത് എങ്ങനെ സംഭവിക്കും? ഞാൻ എൻ്റെ ജീവിതം കർത്താവിന് സമർപ്പിച്ചു കഴിഞ്ഞതേയുള്ളൂ. ക്രിസ്തീയ ജീവിതം നയിക്കുവാൻ ഞാൻ പാടുപെടുകയാണ്. എനിക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അത് അസാധ്യമാണെന്ന് തോന്നും. 1972 ഫെബ്രുവരിയിലുണ്ടായ എൻ്റെ വീണ്ടും ജനന അനുഭവത്തിന് ശേഷം എൻ്റെ ഹൃദയത്തിന് ശുദ്ധീകരണമുണ്ടായി എന്ന് ഞാൻ അറിഞ്ഞിരുന്നു. എങ്കിലും ഞാൻ അഭിമുഖീകരിച്ച വൈഷമ്യങ്ങൾ അതിഭയങ്കരമായി തോന്നി. ഭവനത്തിൽ പോരാട്ടങ്ങൾ, എൻ്റെ ഭാവിയെക്കുറിച്ചുള്ള അനിശ്ചിതത്വം, എൻ്റെ ആത്മാഭിമാനം തറയോളം താണുപോയ സ്ഥിതി, ഇവയാണ് ഞാൻ അഭിമുഖീകരിച്ചത്. ഞാൻ എൻ്റെ ജീവിതവുമായി എത്രയധികം പോരാട്ടം നടത്തി. എൻ്റെ സമ്പൂർണ്ണ സ്നേഹവും കർത്താവിന് നൽകുന്നത് പോലും അസാധ്യമായി തോന്നി. എൻ്റെ മുമ്പിൽ നിരവധി വിഷമ ചോദ്യങ്ങൾ ഉണ്ടായിരുന്നു. അതിന് 2 ആഴ്ചയ്ക്ക് ശേഷം ഞാൻ ആത്മാവിനാൽ നിറയപ്പെട്ടു. ആ നിമിഷം മുതൽ ഭൂമിയിൽ സ്വർഗമായിരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചു. പക്ഷെ അത് സംഭവിച്ചില്ല. എൻ്റെ ദൈനംദിന പോരാട്ടങ്ങൾ തുടർന്നുകൊണ്ടിരുന്നു. നിശ്ചയമായും വലിയ സന്തോഷത്തിൻ്റെയും ആഹ്ലാദത്തിൻ്റെയും നിമിഷങ്ങളും എനിക്ക് ലഭിച്ചിരുന്നു. സൗദി അറേബ്യയിലെ സകല എണ്ണ നിക്ഷേപവും എനിക്ക് നൽകിയാലും എൻ്റെ ആത്മീയ അനുഭവങ്ങൾ ഞാൻ ഉപേക്ഷിക്കുമായിരുന്നില്ല. എങ്കിലും മാസങ്ങൾ കഴിയും തോറും എന്നെ കുഴക്കിയ ഒരു വിഷമ ചോദ്യമുണ്ടായിരുന്നു. ഇത്ര മാത്രമേ ഉള്ളൂ? ഞാൻ അത്ഭുതപ്പെട്ടു. ആ ചോദ്യം ഒരിക്കലും എന്നെ വിട്ടു മാറിയില്ല. കർത്താവിൻ്റെ പക്കൽ എനിക്ക് വേണ്ടി വേറെ ചിലത് കൂടെ ഇല്ലേ? അങ്ങനെയിരിക്കെ ഞാൻ ക്രിസ്തുവിനെ കണ്ടെത്തി. ഏകദേശം 2 വർഷത്തിന് ശേഷം തണുപ്പുള്ള ഒരു ഡിസംബർ രാത്രിയിൽ അത് സംഭവിച്ചു. ടൊറന്റോയിൽ ഞാൻ എൻ്റെ കിടക്കയിൽ കിടക്കുമ്പോൾ പരിശുദ്ധാത്മാവ് എൻ്റെ മുറിയിലേക്ക് ശക്തമായ ഒരു പ്രവേശനം നടത്തി. ഒരു വൈദ്യുതാഘാതം പോലെയും അതേസമയം ഒരു ചൂടുള്ള പുതപ്പ് പോലെയും അത് എനിക്ക് അനുഭവപ്പെട്ടു. എനിക്കുണ്ടായ അനുഭവത്തിൻ്റെ സവിശേഷത ഗ്രഹിക്കുവാൻ ചില ദിവസങ്ങൾ മാത്രമേ വേണ്ടി വന്നുള്ളൂ. എൻ്റെ പോരാട്ടം അവസാനിച്ചു. ക്രിസ്തീയ ജീവിതത്തിൻ്റെ ലാളിത്യം ഞാൻ കണ്ടുപിടിച്ചു. പരിശുദ്ധാത്മാവിനോടുള്ള ഒരു വ്യക്തിബന്ധം. ഇന്ന് എൻ്റെ ഹൃദയം അസ്വസ്ഥമാണ്. പക്ഷേ അത് തികച്ചും വ്യത്യസ്തമായ മറ്റൊരു കാര്യത്തിലാണ്. ദൈവം തങ്ങൾക്ക് വേണ്ടി കരുതിയിട്ടുള്ളതിൻ്റെ ഒരു ചെറിയ അംശം പോലും ഒരിക്കലും പ്രാപിച്ചിട്ടില്ലാത്ത ലക്ഷോപലക്ഷം വിശ്വാസികളെ കുറിച്ചുള്ളതാണ് ആ ഭാരം. അവർ അത്യുന്നതമായതിനെ കണ്ടെത്തിയിട്ടില്ല. ദൈവതൃത്വത്തിലെ 3ാമത്തെ ആഴത്വത്തെ കണ്ടുപിടിക്കുന്നതുവരെ ക്രിസ്തുവിനോട് കൂടെയുള്ള നടപ്പ് എത്ര അത്ഭുതകരമാണെന്ന് അവർ ഒരിക്കലും മനസ്സിലാക്കുകയില്ല. ഈ പോരാട്ടത്തിൽ നമ്മെ സഹായിക്കുന്നവൻ പരിശുദ്ധാത്മാവാണ്. ഇനി മൽപ്പിടുത്തമില്ല. ആത്മാവ് എൻ്റെ ജീവിതത്തിൽ വന്ന നിമിഷം മുതൽ എൻ്റെ എതിരാളികളോട് എനിക്ക് യുദ്ധം ചെയ്യേണ്ടി വന്നിട്ടില്ല. വൈരികൾ അപ്പോഴും അവിടെയുണ്ട്. എങ്കിലും ആ പോരാട്ടവും മൽപ്പിടുത്തവും അപ്രത്യക്ഷമായതുപോലെ തോന്നി. യെഹെസ്കേൽ പ്രവാചകൻ മുഖാന്തരം നൂറ്റാണ്ടുകൾക്ക് മുൻപ് ഇസ്രായേൽ ജനത്തോട് പറഞ്ഞിരുന്ന അതേ കാര്യം തന്നെയാണ് എനിക്ക് സംഭവിച്ചത്. രാഷ്ട്രീയ അനിശ്ചിതത്വത്തിൻ്റെ ഒരു കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന ആ ജനത്തോട് യഹോവ ഇപ്രകാരം കൽപ്പിച്ചു: ഞാൻ നിങ്ങൾക്ക് പുതിയൊരു ഹൃദയം തരും, പുതിയൊരു ആത്മാവിനെ ഞാൻ നിങ്ങളുടെ ഉള്ളിലാക്കും. കല്ലായുള്ള ഹൃദയം ഞാൻ നിങ്ങളുടെ ജലത്തിൽ നിന്ന് നീക്കി മാംസമായുള്ള ഹൃദയം നിങ്ങൾക്ക് തരും. ഞാൻ എൻ്റെ ആത്മാവ് നിങ്ങളുടെ ഉള്ളിലാക്കി നിങ്ങളെ എൻ്റെ ചട്ടങ്ങളിൽ നടക്കുമാറാക്കും. നിങ്ങൾ എൻ്റെ വിധികളെ പ്രമാണിച്ച് അനുഷ്ഠിക്കും. യെഹെസ്കേൽ 36-ാം അധ്യായം 26-27 വാക്യങ്ങൾ. ഇന്നും ആ പ്രശ്നം നിലനിൽക്കുന്നു. ലക്ഷോപലക്ഷം ജനങ്ങൾ ദൈവത്തിൻ്റെ കൽപ്പനകളെ അനുസരിക്കുവാൻ അനുദിനം പോരാട്ടം നടത്തുകയാണ്. പിതാവിൻ്റെ യുദ്ധതന്ത്രം അറിയാകിയാൽ അവർ പോരാട്ടത്തിൽ തോറ്റുപോവുകയാണ്. ദൈവത്തിൻ്റെ യുദ്ധതന്ത്രം ഇതാണ്: ഞാൻ എൻ്റെ ആത്മാവിനെ നിങ്ങളുടെ ഉള്ളിലാക്കുമെന്ന് യഹോവ അരുളി ചെയ്യുന്നു. അത് അവൻ്റെ കാര്യപരിപാടി ആയിരിക്കുന്നത് എന്തുകൊണ്ട്? അത് നിങ്ങളുടെ ഹൃദയാന്തർഭാഗത്ത് സംഭവിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. അവൻ്റെ ചട്ടങ്ങൾ അനുസരിക്കണം. അവൻ്റെ ചട്ടങ്ങൾ പ്രമാണിക്കുന്നത് ലഘുവാക്കുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. ദൈവത്തിൻ്റെ കൽപ്പനകൾ അനുസരിക്കുന്നത് നിങ്ങൾക്ക് കഠിനമായി തോന്നുന്നുവോ? നിങ്ങൾ തനിയെയാകുന്നു എന്ന് വിചാരിക്കരുത്. നിങ്ങൾക്ക് തനിയെ വിജയം നേടുക എന്നത് തികച്ചും അസാധ്യമാണ്. നിങ്ങൾ അങ്ങനെ ചെയ്യണമെന്ന് ദൈവം പ്രതീക്ഷിക്കുന്നുമില്ല. നിങ്ങൾക്ക് സഹായം ആവശ്യമുണ്ട്. എന്നാൽ നിങ്ങൾ ആരിലേക്കാണ് തിരിയേണ്ടത്? പിതാവായ ദൈവം സ്വർഗത്തിലുണ്ട്, പുത്രനായ ദൈവവും സ്വർഗത്തിലുണ്ട്. നിങ്ങൾക്ക് ഇപ്പോൾ ഒരു സ്നേഹിതന് ആവശ്യമാണ്. ദൈവതൃത്വത്തിലെ ഭൂമിയിൽ വസിക്കുന്ന ആളത്വം പരിശുദ്ധാത്മാവാണ്. അവനെയാണ് നിങ്ങൾ അത്യാവശ്യമായും അറിയേണ്ടത്. നിങ്ങളൊരു പഠനം നടത്തുക. ദൈവത്തിൽ നിന്ന് ഏറ്റവും അധികം തങ്ങൾ ആഗ്രഹിക്കുന്നത് എന്താണെന്ന് ജനങ്ങളോട് ചോദിക്കുക. ദൈവം എന്നിൽ പ്രസാദിക്കണമെന്നതായിരിക്കും അവരുടെ മറുപടി. യഹോവയായ ദൈവം യെഹെസ്കേലിന് വാഗ്ദത്തം ചെയ്തതും അത് തന്നെ. ദൈവം പറഞ്ഞു: ഞാൻ എൻ്റെ മുഖം ഇനി മറച്ചു കളയുകയില്ല. ഞാൻ എൻ്റെ ആത്മാവിനെ ഇസ്രായേൽ ഗൃഹത്തിന്മേൽ പകരും. യെഹെസ്കേൽ 39:29. പരിശുദ്ധാത്മാവ് നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായി തീരുന്ന നിമിഷം മുതൽ ദൈവം നിങ്ങളെ നോക്കുവാൻ ആരംഭിക്കും. ദൈവം നിങ്ങളുടെ മേൽ തൻ്റെ മുഖം പ്രകാശിപ്പിക്കും. നിങ്ങൾ അവനെ സ്വീകരിക്കുക.
അവൻ നിങ്ങളുടെ ജീവിതത്തെ നിറയ്ക്കണം. അവനുമായി നിങ്ങൾക്ക് കൂട്ടായ്മ ഉണ്ടായിരിക്കണം. അതാണ് നിങ്ങളെക്കുറിച്ച് പിതാവിൻ്റെ വലിയ ആഗ്രഹം. അത് ദൈവത്തെ പ്രസാദിപ്പിക്കുന്നു. പ്രവൃത്തികളുടെ പുസ്തകം വായിക്കുവാൻ ആരംഭിക്കുക. ദൈവത്തിന്റെ പരിപാടി എന്തായിരുന്നു എന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. അപ്പോസ്തലന്മാർക്ക് പരിശുദ്ധാത്മാവിനോട് അതിശക്തമായൊരു ബന്ധമുണ്ടായിരുന്നു. ആ പുസ്തകത്തിന്റെ എല്ലാ പേജുകളിലും അതിന്റെ തെളിവുകൾ രേഖപ്പെടുത്തിയിരിക്കുന്നു. അതിലെ ഏറ്റവും ആവേശകരമായ വസ്തുത ആ പ്രവൃത്തികൾ ഇന്നും സംഭവിച്ചുകൊണ്ടിരിക്കുന്നു എന്ന യാഥാർത്ഥ്യമാണ്. പരിശുദ്ധാത്മാവിന്റെ എല്ലാ അത്ഭുത പ്രവൃത്തികളും രേഖപ്പെടുത്തിയിരുന്നു എങ്കിൽ ആ പുസ്തകങ്ങൾ ഉൾക്കൊള്ളുവാൻ ഒരു ഗ്രന്ഥശാലയ്ക്ക് പോലും കഴിയുമായിരുന്നില്ല. മാളികമുറിയിൽ സംഭവിച്ചത് ഒരു അത്ഭുതമായി കണക്കാക്കപ്പെട്ടുമായിരുന്നില്ല. യേശു സ്വർഗാരോഹണം ചെയ്യുന്നതിന് മുമ്പ് ശിഷ്യന്മാരോട് യെരുശലേമിൽ നിന്ന് വാങ്ങിപ്പോകരുതെന്ന് കൽപ്പിച്ചിരുന്നു. പിതാവ് വാഗ്ദത്തം ചെയ്ത ദാനത്തിനായി കാത്തിരിക്കുവാൻ അവരോട് ആവശ്യപ്പെട്ടിരുന്നു. നിങ്ങൾ യെരുശലേമിൽ നിന്ന് വാങ്ങിപ്പോകാതെ എന്നോട് കേട്ട പിതാവിന്റെ വാഗ്ദത്തത്തിനായി കാത്തിരിക്കണം. യോഹന്നാൻ വെള്ളം കൊണ്ട് സ്നാനം കഴിപ്പിച്ചു. നിങ്ങൾക്കോ ഇനി ഏറെ നാൾ കഴിയും മുമ്പ് പരിശുദ്ധാത്മാവ് കൊണ്ട് സ്നാനം ലഭിക്കുമെന്ന് പറഞ്ഞു. പ്രവൃത്തി 1:4-5 വാക്യം. അത് എങ്ങനെ സംഭവിക്കുമെന്നും അവരുടെ ജീവിതത്തിന് അത് എങ്ങനെ മാറ്റം വരുത്തുമെന്നും ക്രിസ്തു അവരോട് പറഞ്ഞിരുന്നു. പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോൾ നിങ്ങൾ ശക്തി ലഭിച്ചിട്ട് യെരുശലേമിലും യഹൂദിയയിലും എല്ലായിടത്തും ശമര്യയിലും ഭൂമിയുടെ അറ്റത്തോളവും എന്റെ സാക്ഷികളാകും. പ്രവൃത്തി 1:8. ആത്മാവിന്റെ ആഗമനം. ശക്തിയേറിയ ഒരു കാറ്റ്. യേശുവിന്റെ ഭൂമിയിലേക്കുള്ള ആഗമനം യാഥാർത്ഥ്യമായിരിക്കുന്നത് പോലെ പരിശുദ്ധാത്മാവിന്റെ ആഗമനവും യാഥാർത്ഥ്യമാണ്. പ്രവാചകന്മാർ മശിഹായെക്കുറിച്ച് പ്രവചിച്ചിരുന്നത് പോലെ ആത്മാവിന്റെ ആഗമനത്തെക്കുറിച്ചും അവർ മുന്നറിയിച്ചിരുന്നു. ക്രിസ്തുവിന് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ദൈവം യോബേൽ മുഖാന്തരം അരുളി ചെയ്തു, ഞാൻ സകല ജഡത്തിന്മേലും എൻ്റെ ആത്മാവിനെ പകരും. നിങ്ങളുടെ പുത്രന്മാരും പുത്രിമാരും പ്രവചിക്കും, നിങ്ങളുടെ വൃദ്ധന്മാർ സ്വപ്നങ്ങൾ കാണും, നിങ്ങളുടെ യൗവനക്കാർ ദർശനങ്ങൾ ദർശിക്കും. ദാസന്മാരുടെ മേലും ദാസിമാരുടെ മേലും കൂടി ഞാൻ ആ നാളുകളിൽ എൻ്റെ ആത്മാവിനെ പകരും. യോബേൽ 2:28-29. പരിശുദ്ധാത്മാവ് വന്നു. എത്ര ശക്തമായ ഒരു പ്രവേശനം! ഒരു കൊടിയ കാറ്റടിക്കുന്ന മുഴക്കം, അഗ്നിനാവുകൾ, ദൈവത്തിന്റെ ശക്തിയുടെ പ്രദർശനം. ഭൂമിയിലേക്ക് പരിശുദ്ധാത്മാവിന്റെ ആഗമനം അതിവിശിഷ്ട സംഭവമായിരുന്നു. പെന്തക്കോസ്ത് നാൾ വന്നപ്പോൾ എല്ലാവരും ഒരു സ്ഥലത്ത് ഒന്നിച്ചു കൂടിയിരുന്നു. പെട്ടെന്ന് കൊടിയ കാറ്റടിക്കുന്നത് പോലെ ആകാശത്ത് നിന്ന് ഒരു മുഴക്കമുണ്ടായി. അവർ ഇരുന്നിരുന്ന വീട് മുഴുവനും നിറച്ചു. അഗ്നിജ്വാല പോലെ പിളർന്നിരിക്കുന്ന നാവുകൾ അവർക്ക് പ്രത്യക്ഷമായി. അവരിൽ ഓരോരുത്തരുടെ മേൽ പതിഞ്ഞു. എല്ലാവരും പരിശുദ്ധാത്മാവ് നിറഞ്ഞവരായി. ആത്മാവ് അവർക്ക് ഉച്ചരിപ്പാൻ നൽകിയതുപോലെ അന്യഭാഷകളിൽ സംസാരിച്ചു തുടങ്ങി. പ്രവൃത്തികൾ 2-1 വരെയുള്ള വാക്യങ്ങൾ. യെശയ്യാവ് മുൻകൂട്ടി പറഞ്ഞിരുന്നത് പോലെ തന്നെയായിരുന്നു അത്. അതെ, വിക്കി പറയുന്ന അധരങ്ങളാലും അന്യഭാഷയിലും ഞാൻ ഈ ജനത്തോട് സംസാരിക്കും. യെശയ്യാവ് 28:11. യേശുവിന്റെ ജനന സമയം സമാധാനത്തിന്റെയും ശാന്തതയുടെയും സന്ദർഭമായിരുന്നു. അത് ബെത്ലഹേമിലെ ഒരു മനോഹര രാത്രിയായിരുന്നു. ഇടയന്മാർ പുൽക്കൂട്ടിലേക്ക് യാത്ര ചെയ്തു. എന്നാൽ ഇതിൽ നിന്ന് എത്രയോ വ്യത്യസ്തമായിരുന്നു പരിശുദ്ധാത്മാവിന്റെ ശക്തിയേറിയതും ശബ്ദായമാനവുമായ ആഗമനം. അത് യെരുശലേമിലാകെ ഒരു വലിയ പരിഭ്രാന്തി ഉളവാക്കി. ഈ മുഴക്കമുണ്ടായപ്പോൾ പുരുഷാര വന്നുകൂടി. അവർ അമ്പരന്നു പോയി. പ്രവൃത്തി 2:6. നഗരത്തിലുടനീളം ആരോ ഓടി നടന്ന് വന്നു കാണുവിൻ, പട്ടണത്തിൽ എന്ത് സംഭവിക്കുന്നെന്ന് വന്നു കാണുവിൻ എന്ന് വിളിച്ചു പറഞ്ഞിരുന്നതായി ഞാൻ സങ്കല്പിക്കാറുണ്ട്. എന്നാൽ സംഭവിച്ചത് അതല്ല. അവിടെ ഉണ്ടായ കൊടുങ്കാറ്റിന്റെ ഇതുപോലുള്ള മുഴക്കമാണ് അവർ അമ്പരിപ്പിച്ചത്. ശ്രദ്ധിക്കുക, അന്ന് ആകാശത്തിന് കീഴിലുള്ള സകല ജാതികളിൽ നിന്നും യെരുശലേമിൽ വന്നു പാർക്കുന്ന യഹൂദന്മാരായ ഭക്തിയുള്ള പുരുഷന്മാർ അവിടെ ഉണ്ടായിരുന്നു. വാക്യം 5. അവർ എന്താണ് ചിന്തിച്ചതെന്ന് നിങ്ങൾക്ക് സങ്കല്പിക്കാൻ കഴിയുമോ? അവൻ ഈ മുഴക്കം കേട്ട ഉടനെ പരിഭ്രമത്തോടുകൂടി ആ സ്ഥലത്തേക്ക് ഓടിക്കൂടുകയായിരുന്നു എന്ന് വചനം പറയുന്നു. എന്തെന്നാൽ ഓരോരുത്തൻ സാത്താന്റെ ഭാഷയിൽ ഈ മുഴക്കം കേട്ട ഉടനെ പരിഭ്രാന്തിയോടുകൂടെ ആ സ്ഥലത്തേക്ക് ഓടിക്കൂടുകയായിരുന്നു എന്ന് വചനം പറയുന്നു. എന്തെന്നാൽ ഓരോരുത്തൻ താന്താന്റെ ഭാഷയിൽ സംസാരിക്കുന്നത് അവർ കേട്ടു. വാക്യം 6. അത്ഭുത പരതന്ത്രരായി പോകുന്ന പുരുഷാരം ചോദിച്ചു, ഈ സംസാരിക്കുന്നവരെല്ലാം ഗലീലക്കാരല്ലയോ? പിന്നെ നാം ഓരോരുത്തരും ജനിച്ച നമ്മുടെ സ്വന്തം ഭാഷയിൽ അവർ സംസാരിച്ച് കേൾക്കുന്നത് എങ്ങനെ? വാക്യം 7:8. ശിഷ്യന്മാർ ദൈവത്തിന്റെ വൻകാര്യങ്ങളെ സ്വന്തം ഭാഷയിൽ പ്രസ്താവിക്കുന്നത് കേട്ടപ്പോൾ പരസ്പരം അവർ ചോദിച്ചു, ഇതെന്തായിരിക്കും? വാക്യം 12. എന്തുകൊണ്ട് 120 പേർ കല്ലുകളാൽ നിർമ്മിതമായ ഒരു ആലയത്തിനു വേണ്ടി ആയിരുന്നില്ല ആ ശബ്ദായമായ ആഗമനം? പിന്നെയോ ദൈവത്തിന്റെ പുതിയ ആലയം അഥവാ മന്ദിരമായി തീർന്ന 120 വിശ്വാസികളുടെ മേലാണ് പരിശുദ്ധാത്മാവ് വന്നത്. നിങ്ങൾ ഓർക്കുന്നുവോ? ശലോമോന്റെ ദൈവാലയം പ്രതിഷ്ഠിച്ചപ്പോൾ അവിടെ 120 പുരോഹിതന്മാർ കാഹളങ്ങളുമായി നിന്നു.
2 ദിനവൃത്താന്തം 5:12. യഹോവയുടെ ആലയമായ മന്ദിരത്തിൽ ഒരു മേഘം നിറഞ്ഞു. യഹോവയുടെ തേജസ് ദൈവാലയത്തിൽ നിറഞ്ഞിരുന്നത് കൊണ്ട് പുരോഹിതന്മാർക്ക് മേഘം നിമിത്തം ശുശ്രൂഷ ചെയ്യേണ്ടതിന് നിൽപ്പാൻ കഴിഞ്ഞില്ല. വാക്യം 13-14 എന്ന വചനം പറയുന്നു. മാളികമുറിയിൽ അത് വീണ്ടും സംഭവിച്ചു. അവിടെ 120 പേർ ഒരുമിച്ച് കൂടി വന്നു. ദൈവത്തിന്റെ ആത്മാവ് ആലയത്തെ നിറച്ചു. എന്തുകൊണ്ട് 120 പേർ? ജഡത്തിന്റെ യാഗം അവസാനിക്കുന്ന സംഖ്യയാണത്. ആത്മാവിന്റെ യാഗത്തിന്റെ ആരംഭവുമായിരുന്നു. ഉൽപ്പത്തിയിൽ 120 വർഷം നോഹ ജഡത്തിന്റെ പെട്ടകം പണിയുകയായിരുന്നു. ജഡത്തിന്റെ യാഗം അവിടെ അവസാനിച്ചു. ദൈവം പറഞ്ഞു, മനുഷ്യനിൽ എൻ്റെ ആത്മാവ് സദാകാലവും ബാധിച്ചുകൊണ്ടിരിക്കുകയില്ല. അവൻ ജഡം തന്നെയല്ലോ, എങ്കിലും എൻ്റെ ആയുഷ്കാലം അവിടെ 120 സംവത്സരമാകും. ഉൽപ്പത്തി 6:3. കൃത്യമായും ഇതേ കാര്യത്തിനായിരിക്കണം കർത്താവ് പെന്തക്കോസ്തിൽ 120 പേരെ കൂട്ടിവരുത്തിയത്. അത് മുഖാന്തരം ദൈവത്തിന് ലോക ജനതയിലേക്ക് തന്റെ പരിശുദ്ധാത്മാവിനെ അയക്കാൻ കഴിഞ്ഞു. അത് ആത്മാവിന്റെ യുഗാരംഭം കുറിക്കുകയായിരുന്നു. പ്രേക്ഷകർക്ക് എന്താണ് സംഭവിക്കുന്നതെന്ന് ഗ്രഹിക്കുവാൻ കഴിഞ്ഞില്ല. ചിലർ അവർ പുതുവീഞ്ഞു കുടിച്ചിരുന്നു എന്ന് പറഞ്ഞ് പരിഹസിച്ചു. എന്നാൽ പത്രോസ് 11 പേരോടുകൂടെ നിന്നുകൊണ്ട് ഉറക്കെ അവരോട് പറഞ്ഞത്, യഹൂദ പുരുഷന്മാരും യെരൂശലേമിൽ പാർക്കുന്ന എല്ലാവരുമായുള്ളവരെ, ഇത് നിങ്ങൾ അറിഞ്ഞിരിക്കട്ടെ. എൻ്റെ വാക്ക് ശ്രദ്ധിച്ചു കേൾപ്പിൻ. നിങ്ങൾ ഊഹിക്കുന്നത് പോലെ ഇവർ ലഹരി പിടിച്ചവരല്ല. പകൽ 3 മണി നേരമേ ആയിട്ടുള്ളൂവല്ലോ. ഇത് യോവേൽ പ്രവാചകൻ മുഖാന്തരം അരുളി ചെയ്തത്രേ. 120 പേർ ആത്മാവിനാൽ നിറയപ്പെട്ടു. അവർക്ക് സ്വന്തം ശക്തിയിൽ നിൽക്കുവാൻ കഴിഞ്ഞില്ല. ആത്മാവ് വളരെ ശക്തനായിരുന്നതിനാൽ വിശ്വാസികളുടെ പ്രവൃത്തികളുടെ മേൽ അവൻ നിയന്ത്രണം ഏറ്റെടുത്തു. അവൻ അവരുടെ സംസാരത്തിന് മാറ്റം വരുത്തി. അവരുടെ വികാരങ്ങൾക്കും പെരുമാറ്റത്തിനും പരിവർത്തനമുണ്ടായി. യെരൂശലേം കണ്ടത് ലഹരിയായിരുന്നില്ല. പരിശുദ്ധാത്മാവ് നിയന്ത്രണം ഏറ്റെടുക്കുമ്പോഴുണ്ടായ അവിശ്വസനീയമായ സന്തോഷമാണ് അന്ന് യെരൂശലേം സാക്ഷ്യം വഹിച്ചത്. ചില കാര്യങ്ങളിൽ എന്നെ കുറ്റപ്പെടുത്താറുണ്ട്. ഭീരുവായിരുന്ന പത്രോസിനുണ്ടായത് എന്തൊരു രൂപാന്തരമായിരുന്നു! അവർ ഉറക്കെ പറഞ്ഞു തുടങ്ങിയപ്പോൾ അവനിലുള്ള പ്രസംഗകൻ പുറത്തു വന്നു. ജനക്കൂട്ട് വർദ്ധിച്ചു വന്നു. പത്രോസ് ധൈര്യത്തോടെ പ്രസംഗിക്കുകയാണ്. എന്നാൽ പ്രസംഗിക്കുന്നതിനുള്ള വചനം പത്രോസിന് നൽകിയതാര്? അവന്റെ ഉജ്ജ്വല സന്ദേശം പരിശുദ്ധാത്മാവിൻ്റെതായിരുന്നു. ഞങ്ങളുടെ സുവിശേഷം വചനമായി മാത്രമല്ല, ശക്തിയോടും പരിശുദ്ധാത്മാവോടും ബഹുനിശ്ചയത്തോടും കൂടെ ആയിരുന്നു നിങ്ങളുടെ അടുക്കൽ വന്നത്. 1 തെസ്സലോനിക്കർ 1:5. അത് ശരി, സുവിശേഷം പരിശുദ്ധാത്മാവിനാൽ പ്രസംഗിക്കപ്പെട്ടു. ആത്മാവ് അവരോടുകൂടെ പ്രവർത്തിച്ചു എന്ന് വചനം പ്രസ്താവിക്കുന്നത് നോക്കുക. പ്രവൃത്തി ചെയ്യുന്നത് അവൻ തന്നെ. ഇനിയും ശ്രദ്ധിക്കുക. പ്രവൃത്തികളുടെ പുസ്തകത്തിൽ പെട്ടെന്ന് എന്താണ് സംഭവിക്കുന്നത്? പരിശുദ്ധാത്മാവ് പ്രാപിച്ചവർക്ക് അവൻ വലിയ അധികാരം നൽകുന്നു. സായാഹ്നം 3 മണി സമയത്ത് പത്രോസും യോഹന്നാനും ദൈവാലയത്തിലേക്ക് പോവുകയാണ്. അമ്മയുടെ ഗർഭം മുതൽ മുടന്തനായ ഒരുവനെ ചിലർ ചുമന്നുകൊണ്ടുവന്നു. അവനെ ദൈവാലയത്തിൽ ചെല്ലുന്നവരോട് ഭിക്ഷ യാചിപ്പാൻ സുന്ദരമെന്ന ദേവാലയ ഗോപുരത്തിങ്കൽ ഇരുത്തുമാറുണ്ട്. പ്രവൃത്തി പുസ്തകം 3-2 വാക്യം. പത്രോസും യോഹന്നാനും ആ പാവയാചകനെ നോക്കി, ഞങ്ങളെ നോക്കൂ എന്ന് പറഞ്ഞു. സമ്പൂർണമായി പരിശുദ്ധാത്മാവിന് ഏൽപ്പിച്ചു കൊടുത്ത ഒരു മനുഷ്യനെ കാണുന്നത് അത്ഭുതകരമാണ്. ആ സാധുവിന്റെ അന്തരാത്മാവിലേക്ക് സൂക്ഷിച്ചു നോക്കിയ പത്രോസിനെ ഒരു അസാധാരണ ശക്തിയും ധൈര്യവും നിറച്ചു. പത്രോസ് അവന്റെ കണ്ണുകളിലേക്ക് നോക്കി. പത്രോസ് യോഹന്നാനും കളിക്കുകയല്ല എന്ന് യാചകൻ അറിഞ്ഞിരുന്നു. അപ്പോസ്തലന്മാരിൽ ഒരു വിശുദ്ധ ധൈര്യം പകരപ്പെട്ടിരിക്കുന്നു. ഞങ്ങളെ നോക്കൂ എന്ന് പത്രോസ് പറഞ്ഞപ്പോൾ വല്ലതും കിട്ടുമെന്ന് വിശ്വസിച്ചുകൊണ്ട് അവൻ അവരെ നോക്കി. പത്രോസ് പറഞ്ഞു, വെള്ളിയും പൊന്നും എനിക്കില്ല, എനിക്കുള്ളത് നിനക്ക് തരുന്നു. നസ്രായനായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ നടക്ക. പത്രോസ് അവനെ വലങ്കൈക്ക് പിടിച്ച് പിടിച്ചുയർത്തി. ആ നിമിഷം ക്ഷണത്തിൽ അവന്റെ കാലും നര്യാണിയും ഉറച്ചു. അവൻ കുതിച്ചെഴുന്നേറ്റ് നടന്നും തുള്ളിയും ദൈവത്തെ പാടി പുകഴ്ത്തിയും കൊണ്ട് അവരോടുകൂടെ ദൈവാലയത്തിൽ കിടന്നു. ആ ദൈവാലയത്തിലെ അമ്പരപ്പ്, ജനങ്ങളുടെ അങ്കലാപ്പ് നിങ്ങൾക്ക് സങ്കല്പിക്കുവാൻ കഴിയുമോ? ആ യാചകൻ ശക്തമായ ഒരു പ്രവേശനമാണ് ദൈവാലയത്തിലേക്ക് നടത്തിയത്. അവർ ഉടനെ അവനെ തിരിച്ചറിഞ്ഞു. അവന് സംഭവിച്ചതിനെ കുറിച്ച് വിസ്മയവും പരിഭ്രമവും നിറഞ്ഞവരായിത്തീർന്നു. ഇന്നലത്തെ അനുഭവമല്ല. അപ്പോസ്തലന്മാർ പ്രാപിച്ച ശക്തിയും അധികാരവും ജീവിതത്തിന്റെ എല്ലാ രംഗങ്ങളെയും സ്പർശിക്കുവാൻ ആരംഭിച്ചു. അവരുടെ ശുശ്രൂഷയാൽ ജനത്തിന്റെ ഇടയിൽ പല അത്ഭുതങ്ങളും അടയാളങ്ങളും നടന്നു. എന്തായിരുന്നു അതിന്റെ ഫലം? മേൽക്കുമേൽ അനവധി പുരുഷന്മാരും സ്ത്രീകളും കർത്താവിൽ വിശ്വസിച്ചു ചേർന്നു വന്നു. പരിശുദ്ധാത്മാവിന്റെ ആഗമനത്തെ തുടർന്നുണ്ടായ അടയാളങ്ങൾ ജനത്തെ ക്രിസ്തുവിലേക്ക് നയിച്ചു എന്ന് നാം ഓർത്തിരിക്കേണ്ട ഒരു സുപ്രധാന വസ്തുതയാണ്. മാളികമുറിയിൽ സംഭവിച്ചത് ഒരിക്കലായി മാത്രമുണ്ടായ ഒരു അനുഭവമായിരുന്നില്ല. അത് ചരിത്രത്തിന്റെ ഒരു അടിക്കുറിപ്പായിരുന്നില്ല.
ആത്മനിറവ് പ്രാപിച്ച വിശ്വാസികൾ പരിശുദ്ധാത്മാവിനോട് നിരന്തരമായി ബന്ധം സ്ഥാപിച്ചു. അവർ നിറഞ്ഞുകൊണ്ടേയിരുന്നു. ആ യാചകന്റെ മുടന്തന്റെ സൗഖ്യത്തെക്കുറിച്ച് ചോദ്യം ചെയ്യുവാൻ പത്രോസിനെ സന്നദ്ധ സംഘത്തിന്റെ മുമ്പിൽ വിളിച്ചു വരുത്തി. അവർ ചോദിച്ചു, ഏത് ശക്തി കൊണ്ടോ ഏത് നാമത്തിലോ നിങ്ങൾ ഇത് ചെയ്തു? പത്രോസ് പരിശുദ്ധാത്മാവ് നിറഞ്ഞവനായി അവരോട് സംസാരിച്ചു. പണ്ട് നിറഞ്ഞിരുന്നു എന്നല്ല, ആ സമയത്തും നിറഞ്ഞിരുന്നു. ഓരോ നിമിഷവും അവർ പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെട്ടിരുന്നു. തിരുവെഴുത്തുകളിൽ വീണ്ടും വീണ്ടും വിശ്വാസികളെ കുറിച്ച് പറഞ്ഞിരിക്കുന്ന സ്ഥാനങ്ങളിലെല്ലാം അവർ ആത്മാവ് നിറഞ്ഞവരായി എന്നാണ് പ്രസ്താവിച്ചിട്ടുള്ളത്. മുമ്പെന്നോ കഴിഞ്ഞ മാസത്തിലോ ഇന്നലെയോ നിറഞ്ഞിരുന്നു എന്നല്ല, നിറവിന്റെ പുതിയ അനുഭവത്തിൽ തന്നെ ആയിരുന്നു എന്ന് പറഞ്ഞിരിക്കുന്നു. പത്രോസ് ദൈവാലയത്തിൽ തൻ്റെ വിമർശകരുടെ മേലും എതിരാളികളുടെ മേലും സമ്പൂർണ്ണ അധികാരത്തിലുള്ളവനായിരിക്കത്തക്കവണ്ണം നിറഞ്ഞിരുന്നു. അശേഷം കുലുങ്ങാതെ പത്രോസ് മറുപടി നൽകി, ജനത്തിൻ്റെ പ്രമാണികളും മൂപ്പന്മാരുമായുള്ളവരെ, ഈ ബലഹീനത മനുഷ്യനുണ്ടായ ഉപകാരം നിമിത്തം ഇവൻ ഏതൊന്നിനാൽ സൗഖ്യമായി എന്ന് ഞങ്ങളെ ഇന്ന് വിസ്മരിക്കുന്നുവെങ്കിൽ, നിങ്ങൾ ക്രൂശിച്ചവനും ദൈവം മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചവനുമായി നസറായനായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ഇവൻ സൗഖ്യമുള്ളവനായി നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നുവെങ്കിൽ, നിങ്ങളെല്ലാവരും ഇസ്രായേൽ ജനമൊക്കെയും അറിഞ്ഞുകൊള്ളുവിൻ. ആത്മാവിൻ്റെ ശക്തിയാൽ നിങ്ങൾ നിറഞ്ഞവരായിരിക്കുമ്പോൾ നിങ്ങൾ ആരെയും ഭയപ്പെടുകയില്ല എന്ന് നിങ്ങൾ ഗ്രഹിച്ചിരിക്കുന്നുവോ? ആ വിധത്തിൽ ശ്രേഷ്ഠമായ ഒരു കൂട്ടായ്മ ആത്മാവുമായി പുലർത്തുവാൻ നിങ്ങൾക്ക് സാധിക്കും. ഒരു രാഷ്ട്രത്തലവനെ അഭിസംബോധന ചെയ്യേണ്ടി വരുമ്പോഴും അത് നിങ്ങളെ ഭയപ്പെടുത്തുകയില്ല. ആത്മാവ് നിങ്ങളുടെ തലയെ ഉയർത്തുകയും ഭുജങ്ങളെ ശക്തീകരിക്കുകയും നിങ്ങളുടെ ഉള്ളിൽ അപ്രതീക്ഷിതമായി ധൈര്യം പകരുകയും ചെയ്യും. റോമിലേക്ക് വത്തിക്കാനിൽ പോപ്പിനെ സന്ദർശിക്കുന്നതിന് ഞാൻ യാത്ര ചെയ്യുമ്പോൾ എനിക്ക് പരിഭ്രമമുണ്ടാകുമോ എന്ന് ഞാൻ സംശയിച്ചു. എന്നാൽ അങ്ങനെ സംഭവിച്ചില്ല. ഞാൻ എൻ്റെ ബോധ്യത്താൽ നിറഞ്ഞിരുന്നു. വത്തിക്കാനിലെ നേതാക്കന്മാരെല്ലാവർക്കും ആത്മാവിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ വലിയ വിശപ്പുള്ളതായി ഞാൻ മനസ്സിലാക്കി. ശക്തനായ പത്രോസ് ദൈവാലയത്തിലെ പുരോഹിതന്മാരെ മാത്രമല്ല അഭിമുഖീകരിച്ചത്. പത്രോസ് വാസ്തവത്തിൽ ഇസ്രായേൽ ഭരണകൂടത്തിനെതിരെ നിലകൊള്ളുകയായിരുന്നു. അവൻ പുരോഹിതന്മാരെ അഭിസംബോധന ചെയ്യുവാൻ അനുവദിക്കപ്പെട്ടതിൻ്റെ തലേരാത്രിയിൽ അവനെയും യോഹന്നാനെയും ജയിലിൽ അടച്ചിരുന്നു. പത്രോസ് അവനോട് പറഞ്ഞു, വീട് പണിയുന്നവരായ നിങ്ങൾ തള്ളിക്കളഞ്ഞിട്ട് ലോകത്തിൻ്റെ മൂലക്കല്ലായി തീർന്ന കല്ല് ഇവൻ തന്നെ. 118 സങ്കീർത്തനം 22 വാക്യം പത്രോസ് അവരുടെ മുമ്പിൽ ഉദ്ധരിക്കുകയായിരുന്നു. ഇതേ പത്രോസ് തന്നെയാണോ ചില ആഴ്ചകൾക്ക് മുൻപ് ഇതേ ജനങ്ങൾക്ക് മുമ്പിൽ ഒരു പെൺകുട്ടിയുടെ ചോദ്യത്തിനു മുമ്പിൽ പതറിപ്പോവുകയും തൻ്റെ ഗുരുവിനെ തള്ളിപ്പറയുകയും ചെയ്തത്? ഇപ്പോഴതാ അവൻ ആത്മാവിനാൽ നിറയപ്പെട്ടവനായി തികച്ചും നിർഭയനായി യേശുവിനെ കൊല ചെയ്തവരെ ശാസിക്കുന്നു. ഇപ്പോൾ പഴയ പത്രോസ് അല്ല, ഇപ്പോൾ അവൻ ശക്തനായ പത്രോസാണ്. എത്ര വലിയ മാറ്റമാണ് ആത്മാവ് വരുത്തിയത്! പരിശുദ്ധാത്മാവിനോട് പത്രോസിൻ്റെ കൂട്ടായ്മ എത്രയോ ശ്രേഷ്ഠമായിരുന്നു. അനന്യാസേ, പരിശുദ്ധാത്മാവിനോട് വ്യാജം കാണിപ്പാൻ സാത്താൻ നിന്റെ ഹൃദയം കൈവശമാക്കിയത് എന്ത്? അപ്പോസ്തലപ്രവൃത്തികൾ 53 വാക്യം എന്ന് പത്രോസ് ചോദിച്ചു. പത്രോസിൻ്റെ വാക്കുകളും ദൈവത്തിൻ്റെ പ്രവൃത്തികളും അതിശക്തമായിരുന്നു. ഇത് കേട്ടവർക്കെല്ലാവർക്കും മഹാഭയമുണ്ടായി എന്ന് എഴുതിയിരിക്കുന്നു. അവന് നമ്മോടുള്ള സാമീപ്യം. എൻ്റെ വ്യക്തിപരമായ അനുഭവത്തിൽ നിന്ന് ഞാനൊരു കാര്യം നിങ്ങളോട് ഉറപ്പായി പറയാം. പരിശുദ്ധാത്മാവിനോടുള്ള നിങ്ങളുടെ കൂട്ടായ്മ വളരെ ആഴമേറിയതും യാഥാർത്ഥ്യവും മഹത്വമേറിയതുമായി തീർന്നിട്ട് നിങ്ങളുടെ വാക്കുകളും പ്രവൃത്തികളും പരിശുദ്ധാത്മാവിൻ്റെ വാക്കുകളെയും പ്രവൃത്തികളെയും ഉറപ്പിക്കുന്നതായി തീരും. പരിശുദ്ധാത്മാവ് ദുഃഖിക്കുന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കിയാൽ അവനുവേണ്ടി ധൈര്യമായി സംസാരിപ്പാൻ കഴിയും. അവൻ നിങ്ങളിലൂടെ പ്രവഹിക്കുന്നു എന്ന് ആ നിമിഷത്തിൽ തന്നെ നിങ്ങൾ തിരിച്ചറിയും. നിങ്ങൾ സംസാരിച്ച വസ്തുതയോട് പ്രതികരിച്ചുകൊണ്ട് അവൻ നിങ്ങളുടെ സമീപത്ത് തന്നെ നിൽക്കുന്നതായി നിങ്ങൾക്ക് മനസ്സിലാകും. രോഗസൗഖ്യങ്ങളെക്കാളും അത്ഭുതങ്ങളെക്കാളും ഉപരി ദൈവത്തിൻ്റെ ആത്മാവിനോട് ദൈവത്തിൻ്റെ ജനമായ സ്ത്രീ പുരുഷന്മാർ അത്യന്ത സമീപത്ത് നിൽക്കുന്ന ദിനങ്ങൾ വരുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിനോട് യുദ്ധം ചെയ്യുവാൻ ഒരുമ്പെടുന്നവരെ ഒരിക്കൽ ചിതറിച്ചു കളയുന്ന രംഗത്തിന് നാം സാക്ഷ്യം വഹിക്കും. അനന്യാസിനെ ഒരിക്കലും മറക്കരുത്. അനന്യാസ് വീണു പ്രാണനെ വിട്ടു. ഗേഹസിയെ ഒരിക്കലും മറക്കരുത്. അവൻ നയമാൻ്റെ പക്കൽ നിന്ന് വാങ്ങിയ സമ്മാനങ്ങളെക്കുറിച്ച് എലീശയോട് വ്യാജം പറഞ്ഞു. നയമാൻ സൗഖ്യമായി. പക്ഷേ ആത്മാവ് എലീശയിലൂടെ ഗേഹസിയോട് സംസാരിച്ചു, നയമാൻ്റെ കുഷ്ഠം നിനക്കും നിന്റെ സന്തതിക്കും എന്നേക്കും പിടിച്ചിരിക്കും. 2 രാജാക്കന്മാർ 5:27. അത് അങ്ങനെ തന്നെ സംഭവിക്കുകയും ചെയ്തു. യേശു അതിശക്തമായ ഒരു പ്രസ്താവനയിൽ ശിഷ്യന്മാരോട് ഇങ്ങനെ സംസാരിച്ചു, പിതാവ് എന്നെ അയച്ചതുപോലെ ഞാനും നിങ്ങളെ അയക്കുന്നു. ഇങ്ങനെ പറഞ്ഞ ശേഷം യേശു അവരുടെ മേൽ ഊതി അവരോട്, പരിശുദ്ധാത്മാവിനെ കൈക്കൊള്ളുവിൻ. ആരുടെ പാപങ്ങൾ നിങ്ങൾ മോചിക്കുന്നുവോ അവർക്ക് മോചിക്കപ്പെട്ടിരിക്കുന്നു.
ആരുടെ പാപങ്ങൾ നിർത്തുന്നുവോ അവർക്ക് നിർത്തിയിരിക്കുന്നു. യോഹന്നാൻ 20-ാം അധ്യായം 21 മുതൽ 23 വരെയുള്ള വാക്യങ്ങൾ. ഇത് സുപ്രധാനമായ ഒരു ചിന്തയായിരുന്നു. അപ്പോസ്തലന്മാർ അത് ഒരിക്കലും ലഘുവായി എടുത്തിരുന്നില്ല. ദൈവദൂതൻ്റെ മുഖം. പത്രോസ് ആത്മാവിനോട് വളരെ സമീപത്തായിരുന്നു. തൻ്റെ കുറ്റാരോപകരോട് അവൻ പറഞ്ഞു, ഈ വസ്തുതയ്ക്ക് ഞങ്ങളും ദൈവം തന്നെ അനുസരിക്കുന്നവർക്ക് നൽകിയ പരിശുദ്ധാത്മാവും സാക്ഷികളാകുന്നു. പരിശുദ്ധാത്മാവ് സ്തെഫാനോസിനെ നിറച്ചിരുന്നു. അവർ അവനെ പുരോഹിതന്മാരുടെ അടുക്കൽ കൊണ്ടുവന്നപ്പോൾ ന്യായാധിപ സംഘത്തിൽ ഇരുന്നവർ എല്ലാവരും അവനെ ഉറ്റുനോക്കി അവൻ്റെ മുഖം ഒരു ദൈവദൂതൻ്റെ മുഖം പോലെ കണ്ടു. അവൻ സംസാരിച്ച വാക്കുകൾ, ശാഠ്യക്കാരും ഹൃദയത്തിനും ചെവിക്കും പരിച്ഛേദനയില്ലാത്തവരുമായുള്ളവരെ, നിങ്ങളുടെ പിതാക്കന്മാരെ പോലെ തന്നെ നിങ്ങളും എല്ലായ്പ്പോഴും പരിശുദ്ധാത്മാവിനോട് മറുത്തു നിൽക്കുന്നു. അവൻ എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്? അവനെ നിറച്ചിരുന്ന പരിശുദ്ധാത്മാവ് തന്നെ അതിന് കാരണം. അവനോ പരിശുദ്ധാത്മാവ് നിറഞ്ഞവനായി സ്വർഗത്തിലേക്ക് ഉറ്റുനോക്കി ദൈവമഹത്വവും ദൈവത്തിൻ്റെ വലതുഭാഗത്ത് യേശു നിൽക്കുന്നതും കണ്ടു. ആത്മാവിൻ്റെ സാന്നിധ്യം സ്തെഫാനോസിൻ്റെ ജീവിതത്തിൽ അതിശക്തമായിരുന്നതിനാൽ മുകളിലേക്ക് നോക്കി ദൈവത്തിൻ്റെ മഹത്വം കാണുവാൻ അവന് കഴിഞ്ഞു. അവർ തന്നെ കല്ലെറിയുമ്പോൾ ആത്മാവിൻ്റെ വികാരങ്ങളും ശ്രേഷ്ഠ ഗുണങ്ങളും അവനിൽ പ്രതിഫലിച്ചു. സ്തെഫാനോസ് പറഞ്ഞു, കർത്താവേ, ഇവർക്ക് ഈ പാപം നിർത്തരുതേ. ഇപ്രകാരം ഒരു പ്രതികരണം നിങ്ങൾക്ക് സങ്കല്പിക്കുവാൻ കഴിയുമോ? അവരെ നശിപ്പിക്കണമേ എന്ന് അവൻ ദൈവത്തോട് പറഞ്ഞില്ല. പരിശുദ്ധാത്മാവാണ് ഈ വ്യത്യാസം ഉളവാക്കിയത്. പരിശുദ്ധാത്മാവിനോടുള്ള നിങ്ങളുടെ ബന്ധം നിങ്ങളുടെ മേലുള്ള അഭിഷേകം ഭാരമേറിയതാകുകയും അവൻ്റെ സാന്നിധ്യം അത്യന്തം സമീപസ്ഥമാകുകയും ചെയ്യുന്ന ഒരു പോയിന്റിലേക്കും നീങ്ങുമെന്നതിൽ എനിക്ക് സംശയമില്ല. നിങ്ങൾ മുകളിലേക്ക് നോക്കിയാൽ ദൈവത്തിൻ്റെ ദർശനം കാണുവാൻ കഴിയും. അതെ, യഥാവാനായി തീരുവാൻ ആത്മാവിന് കഴിയും. ശൗലിന് തൻ്റെ മാനസാന്തരത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ അത്യന്ത ശക്തിയുമായി അസാധാരണമായ ഒരു അനുഭവമുണ്ടായി. അവൻ ക്രിസ്ത്യാനികളുടെ നേർക്ക് കൊലയും ഭീഷണിയും നിശ്വസിച്ചുകൊണ്ട് ദമസ്കോസിലേക്ക് യാത്ര ചെയ്യുമ്പോൾ പെട്ടെന്ന് ആകാശത്തു നിന്ന് ഒരു വെളിച്ചം അവൻ്റെ ചുറ്റും മിന്നി. അവൻ നിലത്ത് വീണു. ശൗലേ, ശൗലേ, നീ എന്നെ ഉപദ്രവിക്കുന്നത് എന്ത് എന്ന് തന്നോട് സംസാരിക്കുന്ന ഒരു ശബ്ദം കേട്ടു. അവൻ വിറച്ചുപോയി, പരിഭ്രാന്തനായി. നീ ആരാകുന്നു കർത്താവേ? ശൗൽ ചോദിച്ചു. നീ ഉപദ്രവിക്കുന്ന യേശു ആകുന്നു ഞാൻ, യേശു മറുപടി നൽകി. നീ എഴുന്നേറ്റ് പട്ടണത്തിൽ ചെല്ലുക. നീ ചെയ്യേണ്ടുന്നത് അവിടെ വെച്ച് നിന്നോട് പറയും. ശൗലിനോട് കൂടെ യാത്ര ചെയ്തിരുന്നവർ ഭയപ്പെട്ടു, സംസാരിപ്പാനാകാതെ നിന്നു. ശൗൽ ഈ അനുഭവം നിമിത്തം 3 ദിവസം കാഴ്ചയില്ലാത്തവനായിരുന്നു. ദൈവം അവനെ സൗഖ്യമാക്കി. അവൻ പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെട്ടു. ഇവിടെയും ആത്മാവ് ശക്തമായ ഒരു പ്രവേശനം നടത്തി. എതിരാളിയായിരുന്ന ശൗലിനെ ആത്മാവ് രൂപാന്തരപ്പെടുത്തി അപ്പോസ്തലനായ പൗലോസാക്കി മാറ്റി. വാസ്തവത്തിൽ സർവ്വദേശങ്ങളിലും അതിൻ്റെ പ്രതിഫലനം അനുഭവസ്ഥമാക്കി. അതുനിമിത്തം യഹൂദിയയിലെയും ഗലീലയിലെയും ശമര്യയിലെയും സഭകൾക്ക് സമാധാനമുണ്ടായി. അത് ആത്മീയ വർധന പ്രാപിച്ചും കർത്താവിനോടുള്ള ഭക്തിയിലും പരിശുദ്ധാത്മാവിൻ്റെ പ്രബോധനത്തിലും നടന്നും പെരുകിക്കൊണ്ടിരുന്നു. ദേശത്തിലെ സകല ശുശ്രൂഷകന്മാരും സാഷ്ടാംഗം വീണ് പരിശുദ്ധാത്മാവിനോട് വ്യക്തിബന്ധം അന്വേഷിച്ചിരുന്നു എങ്കിൽ എന്ത് സംഭവിക്കുമായിരുന്നുവെന്ന് എനിക്ക് സങ്കല്പിക്കുവാൻ മാത്രമേ കഴിയുകയുള്ളൂ. ഉണർവിനെക്കുറിച്ചാണോ പറയുന്നത്? ഇത് സഭാലോകത്തിന് വിപ്ലവകരമായ പരിവർത്തനം സംഭവിപ്പിക്കുമായിരുന്നു എന്ന് ഞാൻ വിചാരിക്കുന്നു. ആലയങ്ങൾക്ക് ഉൾക്കൊള്ളുവാൻ കഴിയാത്ത വിധം ജനം പള്ളികളിൽ ഓടിക്കൂടുമായിരുന്നു. ആത്മാവിനോട് സജീവ ബന്ധം പുലർത്തുന്ന ശുശ്രൂഷകന്മാർക്കായി ദൈവത്തിന് സ്തോത്രം. എന്നാൽ ചില ശുശ്രൂഷകന്മാരെ എനിക്കറിയാം. സത്യം പറയട്ടെ, അവർ മോർച്ചറി സൂക്ഷിപ്പുകാരായിരുന്നെങ്കിൽ എന്ന് ഞാൻ വിചാരിക്കുന്നു. ആത്മാവുമായുള്ള നിരന്തര ബന്ധമാണ് വ്യത്യാസമുളവാക്കുന്നത്. പരിശുദ്ധാത്മാവ് മാത്രം സാധ്യമാക്കി തീർക്കുന്ന യാഥാർത്ഥ്യത്തിനായി ജനം ആർത്തിയോടെ കാത്തിരിക്കുന്നു. അവൻ ഒരിക്കലും പ്രവൃത്തി നിർത്തുകയില്ല. പെന്തക്കോസ്തിൻ്റെ നിമിഷം മുതൽ ആത്മാവ് ഭൂമിയിൽ തൻ്റെ പ്രവൃത്തി ആരംഭിച്ചതാണ്. അവൻ ഒരിക്കലും അത് നിർത്തിയിട്ടില്ല, ഒരിക്കലുമില്ല. പത്രോസിൻ്റെ ജീവിതത്തിൽ അവൻ ഇടപെട്ട വിധം അവിശ്വസനീയമാണ്. അവൻ ഒരു വെൺമാടത്തിന് മുകളിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ ദൈവം അവനൊരു ദർശനം നൽകി. പത്രോസ് ദർശനത്തെക്കുറിച്ച് വിചാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ആത്മാവ് അവനോട്, 3 പുരുഷന്മാർ നിന്നെ അന്വേഷിക്കുന്നു. നീ എഴുന്നേറ്റ് ഇറങ്ങിച്ചെല്ലുക. ഞാൻ അവനെ അയച്ചതാകൊണ്ട് ഒന്നും സംശയിക്കാതെ അവരോടുകൂടെ പോക എന്ന് പറഞ്ഞു.
ആത്മാവ് പത്രോസിനോട് പറഞ്ഞ 3 പുരുഷന്മാർ ദൈവഭക്തനായ കൊർന്നല്യോസ് എന്ന ഇറ്റാലിയൻ സൈന്യത്തിലെ ശതാധിപൻ അയച്ച ആളുകളായിരുന്നു. അവനും ഒരു ദർശനമുണ്ടായി. ഒരു ദർശനത്തിൽ ഒരു ദൈവദൂതൻ തൻ്റെ അടുത്തു വരുന്നത് അവൻ സ്പഷ്ടമായി കണ്ടു. ഇപ്പോൾ യോപ്പയിലേക്ക് ആളയച്ചു പത്രോസ് എന്ന മറുപേരുള്ള ശീമോനെ വരുത്തുക. ദൂതൻ അല്ല സംസാരിച്ചത്, പരിശുദ്ധാത്മാവാണ് ദൂതൻ മുഖാന്തരം സംസാരിച്ചത്. ഓർമ്മിക്കുക, ഞാൻ അവരെ അയച്ചതാകുന്നു എന്ന് ആത്മാവ് പറഞ്ഞു. പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കുന്ന ഒരു ആളത്വമാണ്. അവൻ ഒരിക്കലും തൻ്റെ പ്രവൃത്തി നിർത്തിക്കളയുന്നില്ല. നിങ്ങൾക്ക് ആവശ്യമാകുന്ന പക്ഷം അവനൊരു ദൂതനെ വേണമെങ്കിലും നിങ്ങളുടെ അടുക്കൽ അയക്കും. ഭൂമിയിൽ സംഭവിക്കുന്നത് ആത്മാവിൻ്റെ പ്രവൃത്തിയാണ്. പിതാവിൻ്റെയും പുത്രൻ്റെയും പ്രതിനിധിയായി പ്രവർത്തിക്കുന്നത് ആത്മാവാണ്. കൊർന്നല്യോസിൻ്റെ ഭവനത്തിൽ ക്രിസ്തുവിൻ്റെ മരണത്തെക്കുറിച്ചും അടക്കത്തെക്കുറിച്ചും പുനരുത്ഥാനത്തെക്കുറിച്ചും പത്രോസ് പ്രസംഗിച്ചു. ഈ വാക്കുകളെ പത്രോസ് പ്രസ്താവിക്കുമ്പോൾ തന്നെ വചനം കേട്ട എല്ലാവരുടെ മേലും പരിശുദ്ധാത്മാവ് വന്നു. പത്രോസിനോട് കൂടെ വന്ന വിശ്വാസികൾ അവർ അന്യഭാഷകളിൽ സംസാരിക്കുന്നതും ദൈവത്തെ മഹത്വീകരിക്കുന്നതും കേൾക്കയാൽ പത്രോസിനോട് കൂടെ വന്ന പരിശോധനക്കാരായ വിശ്വാസികൾ പരിശുദ്ധാത്മാവെന്ന ദാനം ജാതികളുടെ മേലെ പകർന്നത് കണ്ട് വിസ്മയിച്ചു. വചനമാണ് ആദ്യം വരുന്നതെന്ന യാഥാർത്ഥ്യം മറന്നുപോകരുത്. ക്രിസ്തുവിൻ്റെ സന്ദേശത്തിനാണ് പ്രഥമ സ്ഥാനം. പരിശുദ്ധാത്മാവാം ദൈവം ചെയ്യുവാൻ അയക്കപ്പെട്ടിരിക്കുന്ന സകല പ്രവൃത്തിയുടെയും അടിസ്ഥാന സുവിശേഷമാണ്. ആത്മാവ് നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ച് ഉത്കണ്ഠയും കരുതലുമുള്ളവനാണ്. നിങ്ങളുടെ ഭാവിയെക്കുറിച്ചും അവൻ കരുതുന്നു. അവൻ നിങ്ങളെ വഴിനടത്തുവാനും സംരക്ഷിക്കുവാനും ഭാവിയിൽ എന്ത് സംഭവിക്കുമെന്ന് മുന്നറിയിപ്പ് നൽകുവാനും ആഗ്രഹിക്കുന്നു. നിങ്ങൾ ചോദിച്ചേക്കാം, അവൻ അറിയുന്ന കാര്യങ്ങളെക്കുറിച്ച് പ്രവചിക്കുവാൻ പരിശുദ്ധാത്മാവിന് കഴിയുമോ? ബർന്നബാസ് മഹാനഗരമായ അന്ത്യോക്യയിൽ ചെന്നപ്പോൾ എന്തു സംഭവിച്ചു? ആ സമയത്ത് 5 ലക്ഷത്തോളം ജനങ്ങൾ അവിടെ പാർത്തിരുന്നു. അവിടെ വളർന്നുകൊണ്ടിരിക്കുന്ന മഹാസഭയിൽ ശൗലും ബർന്നബാസും 1 വർഷക്കാലം ജനത്തെ പഠിപ്പിക്കുകയും ഉപദേശിക്കുകയും ചെയ്തു. ആ കാലത്ത് യെരുശലേമിൽ നിന്ന് പ്രവാചകന്മാർ അന്ത്യോക്യയിലേക്ക് വന്നു. അതിൽ അഗബോസ് എന്നു പേരുള്ള ഒരുവൻ എഴുന്നേറ്റു. ലോകത്തിലൊക്കെയും മഹാക്ഷാമം ഉണ്ടാകുമെന്ന് ആത്മാവിൽ പ്രവചിച്ചു. അപ്പോൾ യഹൂദിയിൽ പാർക്കുന്ന സഹോദരന്മാരുടെ ഉദവിക്കായി ശിഷ്യന്മാരിൽ ഓരോരുത്തൻ പ്രാപ്തി പോലെ കൊടുത്തയപ്പാൻ നിശ്ചയിച്ചു. അവർ അത് നടത്തി ബർന്നബാസിൻ്റെയും ശൗലിൻ്റെയും കയ്യിൽ മൂപ്പന്മാർക്ക് കൊടുത്തയച്ചു. അവരുടെ ദൈനംദിന ജീവിതത്തിൽ പോലും പരിശുദ്ധാത്മാവ് അത്ര സമീപസ്ഥനായിരുന്നു. മഹാക്ഷാമം വരുന്നതായി പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തി. ക്ഷാമകാലത്തേക്ക് മുൻകരുതലുകൾ എടുക്കുവാൻ അത് അവർക്ക് സഹായകരമായി. ആത്മാവ് ഒരു ആളത്വമാണ്. അവൻ ജനത്തെക്കുറിച്ച് കരുതലുള്ളവനാണ്. നിങ്ങളുടെ ജീവിതത്തിൽ എന്ത് സംഭവിക്കുന്നു എന്ന് അവൻ അറിയുന്നു. നിങ്ങളെക്കുറിച്ച് വലിയ കരുതലുള്ളവനാണ്. ആത്മാവും ആഭിചാരകനും. നിങ്ങളുടെ ജീവിതത്തിൻ്റെ ചുവടുകളെ ആത്മാവ് തന്നെ നിയന്ത്രിക്കുന്നതിന് ഏൽപ്പിച്ചു കൊടുക്കേണ്ട സമയമായില്ലേ? നിങ്ങളുടെ മുമ്പിലുള്ള മാർഗത്തിൻ്റെ ഓരോ ഇഞ്ചും അതിൻ്റെ ആപൽക്കരമായ സകല വളവുകളും കഴിവുകളും അവൻ അറിയുമ്പോൾ നിങ്ങളുടെ സ്വന്തം തീരുമാനം എടുക്കാൻ ആരെങ്കിലും ധൈര്യപ്പെടുമോ? അന്ത്യോക്യയിലെ വിശ്വാസികൾ അതുതന്നെയാണ് പഠിച്ചത്. അവർ കർത്താവിനെ ആരാധിച്ച് ഉപവസിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഞാൻ ബർന്നബാസിനെയും ശൗലിനെയും വിളിച്ചിരിക്കുന്ന വേലയ്ക്കായിട്ട് അവൻ എനിക്ക് വേറിട്ടിരിപ്പിനെന്ന് ആത്മാവ് പറഞ്ഞു. അവൻ ഉടനെ ആത്മാവിനോട് പ്രതികരിച്ചു. പരിശുദ്ധാത്മാവ് അവരെ പറഞ്ഞയച്ചിട്ട് അവൻ സെലൂക്യയിലേക്ക് ചെന്നു. അവിടെ നിന്ന് കപ്പൽ കയറി കുപ്രോസ് ദ്വീപിലേക്ക് പോയി. ശിഷ്യന്മാർ പിതാവിൻ്റെ പ്രവൃത്തി ചെയ്യുകയായിരുന്നു. എന്നാൽ അവരെ പറഞ്ഞയച്ചതാര്? അവർക്ക് ആത്മാവിൻ്റെ നേരിട്ടുള്ള നിർദ്ദേശങ്ങൾ ലഭിച്ചു. അവരുടെ യാത്രയിലും പരിശുദ്ധാത്മാവ് ഒരിക്കലും തൻ്റെ പ്രവൃത്തി നിർത്തിയില്ല. അവൻ ഒരു പ്രവാചകൻ്റെ മേൽ പോലും അവർക്ക് അധികാരം നൽകി. എലീമാസ് എന്ന യഹൂദൻ ഒരു ആഭിചാരകനും മന്ത്രവാദിയുമായിരുന്നു. കുപ്രോസ് ദ്വീപിൽ ദൈവത്തിൻ്റെ ശക്തി പ്രവർത്തിച്ചു പോകുന്നതിനെ തടസ്സപ്പെടുത്തുവാൻ അതിയായി ശ്രമിച്ചു. എന്നാൽ അപ്പോൾ പൗലോസ് എന്ന പേരുള്ള ശൗൽ പരിശുദ്ധാത്മപൂർണനായി അവനെ ഉറ്റുനോക്കി. ഹേ, സകല കപടവും സകല ധൂർത്തും നിറഞ്ഞവനെ, പിശാചിൻ്റെ മകനെ, സർവ്വനീതിയുടെയും ശത്രുവേ, കർത്താവിൻ്റെ വഴികളെ നീ മറിച്ചു കളയുന്നത് നീ മതിയാക്കിയില്ലയോ? ഇപ്പോൾ കർത്താവിൻ്റെ കരം നിന്റെ മേൽ വീഴും. നീ ഒരു സമയത്തേക്ക് സൂര്യനെ കാണാതെ കുരുടനായിരിക്കുമെന്ന് പറഞ്ഞു. എന്തൊരു ശാസന! ആത്മാവ് പൗലോസിൻ്റെ മേൽ അതിശക്തമായിരുന്നു. എലീമാസ് കുരുടനായി പോകുമെന്ന് പൗലോസ് അവനോട് പറഞ്ഞു. അങ്ങനെ സംഭവിക്കുകയും ചെയ്തു.
അതിൻ്റെ ഫലമായി ജനങ്ങൾ ക്രിസ്തുവിലേക്ക് തിരിഞ്ഞു. കർത്താവിൻ്റെ വചനം ആ നാട്ടിലെങ്ങും വ്യാപിച്ചു. ശിഷ്യന്മാർ സന്തോഷവും പരിശുദ്ധാത്മാവും നിറഞ്ഞവരായി. നിങ്ങൾ ചോദിക്കും, സകല തീരുമാനങ്ങൾ എടുക്കുന്നതിൽ ഞങ്ങൾ പരിശുദ്ധാത്മാവിനെ അനുവദിക്കണമോ? ദൈവം എനിക്ക് ഒരു മനസ്സ് നൽകിയിട്ടില്ലേ? നൽകിയിട്ടുണ്ട്. എന്നാൽ നിങ്ങൾക്ക് സ്വീകാര്യമായി കാണുന്നത് പരിശുദ്ധാത്മാവിന് സ്വീകാര്യമായി തോന്നണം. യെരുശലേം കൗൺസിലിൽ എഴുതി അയച്ചു എന്ന് പരിശുദ്ധാത്മാവിനും ഞങ്ങൾക്കും തോന്നിയിരിക്കുന്നു. ശരിയായ കാര്യങ്ങൾ പരിശുദ്ധാത്മാവ് അത് ശരിവയ്ക്കും, അതിന് ഉറപ്പ് വരുത്തും. ഏത് ദിശയിലാണ് പോകേണ്ടതെന്ന് നിങ്ങൾ അറിയുകയും ചെയ്യും. സന്ദേശവും സന്ദേശവാഹകനും. ക്രിസ്തുവിന് ആത്മാവ് ആവശ്യമായിരുന്നെങ്കിൽ അവൻ നിങ്ങൾക്ക് എത്രയോ പ്രാധാന്യമുള്ളവനാണ്. യേശു ആത്മാവിനാൽ ജനിച്ചവനാണ്, ആത്മാവിനാൽ അഭിഷേകം ചെയ്യപ്പെട്ടവനാണ്, ആത്മാവിനാൽ ഭൂതങ്ങളെ പുറത്താക്കിയവനാണ്, ആത്മാവിനാൽ അത്ഭുതങ്ങൾ പ്രവർത്തിച്ചവനാണ്, ആത്മാവിൻ്റെ സമ്പൂർണ്ണതയിൽ ജീവിച്ചവനാണ്. പരിശുദ്ധാത്മാവിനാൽ അവൻ ഉപദേശിക്കുകയും കൽപ്പനകൾ നൽകുകയും സഭയെ ശക്തീകരിക്കുകയും ഭരിക്കുകയും ചെയ്യുകയും ക്രൂശിൽ തന്നെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കുകയും ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്തു. നിത്യ ആത്മാവിനാൽ ദൈവത്തിന് തന്നെ തന്നെ നിഷ്കളങ്കനായി അർപ്പിച്ച ക്രിസ്തുവിൻ്റെ രക്തം ജീവനുള്ള ദൈവത്തെ ആരാധിപ്പാൻ നിങ്ങളുടെ മനസാക്ഷിയെ നിർജീവ പ്രവൃത്തികളെ പോക്കി എത്രയധികം ശുദ്ധീകരിക്കും. ക്രിസ്തുവിൻ്റെ ഭൗമിക ശുശ്രൂഷയ്ക്ക് അത്യന്താപേക്ഷിതമായിരുന്ന അതേ പരിശുദ്ധാത്മാവ് നിങ്ങൾക്കും അത്യാവശ്യമാണ്. അവൻ അനിവാര്യനാണ്. നിങ്ങളുടെ രക്ഷാനുഭവം ക്രിസ്തുവിലും അടിസ്ഥാനപ്പെട്ടതാണ്. എന്നാൽ നിങ്ങളുടെ പുതുജന്മാനുഭവത്തിൻ്റെ ഉറപ്പ് നിങ്ങൾ പ്രാപിക്കുന്നത് എങ്ങനെ? നിങ്ങളുടെ ഹൃദയം ശുദ്ധീകരിക്കപ്പെട്ടിരിക്കുന്നു എന്ന് നിങ്ങൾ അറിയുന്നത് എങ്ങനെ? അത് എൻ്റെ സ്നേഹിതന്മാരെ പരിശുദ്ധാത്മാവിൻ്റെ പ്രവൃത്തിയാണ്. നിങ്ങളുടെ അന്തരാത്മാവിൽ ആ സന്ദേശം നൽകുന്നത് കർത്താവിൻ്റെ ആത്മാവാണ്. അതിന് വിശ്വസിക്കുന്നതിനോ വർണ്ണിക്കുന്നതിനോ പര്യാപ്തമായ വാക്കുകൾ നിങ്ങൾക്ക് കണ്ടെത്താൻ കഴിയുകയില്ല. എങ്കിലും അത് നിങ്ങളുടെ ജീവൻ പോലെ സാധ്യവും ഉറപ്പുള്ളതുമാണ് എന്ന് നിങ്ങൾ അറിയുന്നു. ആ യാഥാർത്ഥ്യം അതിശക്തവും ആഴമേറിയതും വ്യക്തിപരവും ആകുന്നുവെങ്കിൽ ഒരു ഉറപ്പ് നിങ്ങൾക്ക് നൽകിയാൽ അത് എത്ര ശക്തിയേറിയ യാഥാർത്ഥ്യമാണ്? അതൊരു സുപ്രധാന ചോദ്യമാണ്. സന്ദേശം അത്ര യാഥാർത്ഥ്യമാണെങ്കിൽ ആ സന്ദേശം നൽകിയ സന്ദേശവാഹകൻ എത്ര ശ്രേഷ്ഠ യാഥാർത്ഥ്യമായിരിക്കും? നിങ്ങളുമായി ദിനം തോറുമുള്ള നിലനിൽക്കുന്ന വ്യക്തിപരമായ ബന്ധം പരിശുദ്ധാത്മാവ് വാഞ്ചിക്കുന്നു. അവൻ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരു പ്രവേശനം, ശക്തമായൊരു പ്രവേശനം നടത്തുവാൻ ആഗ്രഹിക്കുന്നു.